ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നമസ്കാരമുണ്ട്. ദ വാണ്ടർലസ്റ്റ് കപ്പിളിൻ്റെ പുതിയൊരു യാത്രാ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ അങ്ങനെ ഒരു സ്ഥലം കാണാനോ അങ്ങനത്തെ ഒരു ട്രിപ്പല്ല, മറിച്ച് ഈ കഴിഞ്ഞ ആഴ്ച എനിക്ക് എൻ്റെ ഡ്രൈവിങ്ങിൻ്റെ ലേണേഴ്സ് പെർമിറ്റ് കിട്ടി. സോ 2-3 ദിവസമായിട്ട് ഡ്രൈവിങ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് നാട്ടിൽ ഓടിച്ച് വലിയ പരിചയമൊന്നുമില്ല വണ്ടി. സോ അപ്പോൾ ഇന്നലെ തൊട്ട് ഭയങ്കര സ്നോഫാളായിരുന്നു. ഇവിടെ ഒരു 12 ഇഞ്ചൊക്കെ തിക്കിൽ സ്നോഫാൾ വീണ് ആകെ ഇതായി കിടക്കുകയാണ്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസാണ് സ്നോയിൽ ഡ്രൈവിങ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഞങ്ങൾ ഈ ഏരിയയിലൊക്കെ ഒന്ന് മൊത്തം ചുറ്റിക്കറങ്ങി ആ ഡ്രൈവിങ്ങിൻ്റെ കുറച്ച് വീഡിയോയും പിന്നെ ഈ സ്നോഫാളിൻ്റെ ആ ഭംഗിയും അങ്ങനെയുള്ളൊരു ചെറിയ വീഡിയോ ആണ് എടുക്കുന്നത്. സോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനിയും ബാക്കി കാഴ്ചയിലേക്ക്. Let's go. Hello. സോ നമ്മുടെ നാട്ടിലെ പോലെയല്ല ഇവിടെ സീറ്റ് ബെൽറ്റ് ഇറ്റ്സ് മസ്റ്റ് ആണ്. നമ്മുടെ നാട്ടില് സീറ്റ് ബെൽറ്റ് ഒക്കെ അപൂർവമായിട്ട് ആൾക്കാരുള്ളൂ, പക്ഷെ ഇവിടെ ഇത് മസ്റ്റ് ആണ്. സോ ലെറ്റ്സ് ഗോ. Hello. ഇവിടെ അതേപോലെ വേറൊരു കാര്യം, ഈ റോഡിൽ നിന്ന് ശ്രദ്ധിച്ചറിയാം, യെല്ലോ ലൈൻ. അങ്ങനെ ഒരു യെല്ലോ ലൈൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല, നോ പാസിങ് സോണാണ്. അതുപോലെ സ്പീഡ് ലിമിറ്റ് ഇവിടെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. എത്രയാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത് അതിൽ കൂടുതൽ ഒട്ടും നമ്മൾ പോകാൻ പാടില്ല. നമ്മുടെ നാട്ടിലെ പരിപാടിയൊന്നും ഇവിടെ നടക്കില്ല. സോ നമ്മളിപ്പോൾ ആക്ച്വലി പൊയ്ക്കൊണ്ടിരിക്കുന്നത് ബാക്ക് കൺട്രി റോഡ് വഴിയാണ്. ഇതാകുമ്പോൾ നമുക്ക് ഒരുപാട് നല്ല പ്രാക്ടീസ് കിട്ടും. ഒരുപാട് ടേണിങ്ങുകൾ, അതേപോലെ കർലി ഹില്ലുകൾ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഓൺ കമ്മിങ് വെഹിക്കിൾസ്, അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിത് തിരഞ്ഞെടുത്തത്. അത് തന്നെയല്ല, ബാക്ക് കൺട്രി റോഡ് എപ്പോഴും വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും. എന്താ പറയുക, വീടുകൾ, നല്ല എന്താ പറയുക മരങ്ങൾ, അങ്ങനെയൊക്കെ നല്ല പ്ലെയിൻ ഏരിയകൾ. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു സ്ഥലം ചൂസ് ചെയ്തത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏരിയ ആണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. റോഡ് സൈഡ് ഫുള്ള് നിങ്ങൾക്ക് കാണാം, ഫുള്ള് സ്നോ ആണ്. ഐ ആം റിയലി എൻജോയിങ്. മറ്റൊരു വാഹനത്തിനെ ഫോളോ ചെയ്യുന്നത് 4 സെക്കൻഡ് ടൈമാണ്. അത്രയും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് വേണം പോകാൻ. നമ്മുടെ നാട്ടിലെ പോലെ എന്താ പറയുക തൊട്ട് പുറകെ പോകുന്ന പരിപാടി ഇവിടെ നടക്കില്ല.
സോ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 seconds ഡിസ്റ്റൻസ് അത് മസ്റ്റായിട്ട് മെയിൻ ചെയ്യണം. എസ്പെഷ്യലി വിൻ്ററിൻ്റെ സമയത്താണെങ്കിൽ ഇതേപോലെ സ്നോഫാളൊക്കെ ഉണ്ടെങ്കിൽ ആ 4 seconds എന്നുള്ളത് 6 seconds ഗ്യാപ്പിൽ വേണം മറ്റൊരു വാഹനത്തിന് നമ്മൾ ഫോളോ ചെയ്യാനായിട്ട്. അതാണ് ഇവിടുത്തെ റൂള്. ഫസ്റ്റ് എക്സ്പീരിയൻസ് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. കാരണം രണ്ട് സൈഡിൽ ഫുള്ള് സ്നോ, നല്ല വെളുത്ത് കിടക്കുന്നു. ചില സമയത്ത് മരങ്ങളിൽ കാറ്റടിക്കുമ്പോൾ മരത്തിൽ നിന്ന് സ്നോ ഭയങ്കരമായിട്ട് താഴത്തേക്ക് വീഴുന്നു. അതൊക്കെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. പക്ഷേ എന്നാലും വീഡിയോനെക്കാട്ടിലും നമ്മൾ റോഡ് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള പോക്കാണ്. കാരണം ഞാൻ കാഴ്ചകൾ അധികം എൻജോയ് ചെയ്യുന്നില്ല. കാരണം നമ്മുടെ ഒന്നാമത്തെ സ്നോഫാളിൻ്റെ ഫസ്റ്റ് ഡ്രൈവാണിത്. ആകെ 4 ദിവസമായിട്ടുള്ളൂ ഞാൻ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അത് കാരണം കാഴ്ചയെക്കാട്ടിലുപരി നമ്മൾ റോഡിലെ ട്രാഫിക് റൂൾസും റെഗുലേഷനും കോൺസെൻട്രേറ്റ് ചെയ്ത് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാഴ്ചകളൊക്കെ ശരിക്കും മിക്സ് ആവുന്നുണ്ട്. പക്ഷേ ഇറ്റ്സ് ബ്യൂട്ടിഫുൾ സീൻസ് ആണ് ബോത്ത് സൈഡിലും. വീണ്ടും സ്നോഫാൾ തുടങ്ങി. സ്നോ നല്ലപോലെ പെയ്തു തുടങ്ങി. സ്നോഫാള് സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. റോഡിലൊക്കെ വന്ന് ഫില്ലാവാൻ തുടങ്ങി. ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്ലിപ്പറി ആയി റോഡ്. നമ്മൾ ഉദ്ദേശിച്ചവിടെ പോലെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ഉദ്ദേശിച്ചവിടെ വണ്ടി നിൽക്കുകയോ ഉദ്ദേശിച്ചിടത്തേക്ക് വണ്ടി പോകുകയില്ല. ശരിക്കും റോഡിലൊക്കെ ആകെ സ്നോ വന്ന് കവറായി തുടങ്ങി. നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം ഇനി അങ്ങോട്ട്. കാരണം ഭയങ്കരമായിട്ട് സ്ലിപ്പറി ആവും വണ്ടി. റോഡിലെ സ്നോ ഫ്ലോ ചെയ്ത് കളയുന്നതാണ്. ഇപ്പൊ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത് അമിഷ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ഒരു പ്രത്യേക ആൾക്കാർ താമസിക്കുന്ന സ്ഥലത്ത് കൂടെയാണ്. അവരാണ് ഏറ്റവും കൂടുതൽ ഇമാതിരി ഈ ബഗ്ഗി ആകെ സ്നോ വന്ന് കവർ ആയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി ശരിക്കും തെന്നി അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. സ്നോയിൽ വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ചലഞ്ച് തന്നെയാണ്. സ്ലിപ്പറി, അതാണ് ഭയങ്കര പ്രശ്നം. നമ്മൾ ഉദ്ദേശിച്ചവിടെ ബ്രേക്ക് ചെയ്ത വണ്ടി നിൽക്കുക ഒന്നുമില്ല. അതേപോലെ നമുക്ക് മുന്നോട്ടുള്ള വ്യൂ വളരെ കുറവായിരിക്കും. പ്രത്യേകിച്ച് അതിൻ്റെ കൂടെ കാറ്റുകൂടി അടിക്കുമ്പോൾ മൊത്തത്തിൽ നമ്മുടെ കാഴ്ച മൂടും. ആ വരുന്ന കാർ നിങ്ങൾക്ക് കണ്ടറിയാം. കാരണം അത്രയ്ക്കും എന്താ പറയുക കവറിങ് ആയി തുടങ്ങി. നമുക്ക് വളരെ അടുത്തെത്തുമ്പോഴാണ് ഇതേപോലെ ഒരു വണ്ടി വരുന്നതെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. ഒരു രക്ഷയില്ല. റോഡ് ആകെ മഞ്ഞ് വീണ് ആകെ ഇതായി കിടക്കുക.
ഫസ്റ്റ് എക്സ്പീരിയൻസ് വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു. സ്നോയിലൂടെയുള്ള ഒരു ഡ്രൈവ്. എന്തായാലും നല്ല സേഫായിട്ട് ഇവിടെ എത്തി. ദൈവം തമ്പുരാൻ സഹായിച്ചു. പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അവിടെ ഇവിടെയൊക്കെ ചില സ്ഥലത്ത് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തെന്നിപ്പോകാന്നല്ലാതെ വേറെ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. നന്നായിട്ട് തന്നെ ഇവിടെ എത്താൻ പറ്റി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരുപാട് കാര്യങ്ങൾ എന്താ പറയുക, നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമുക്ക് പ്രാക്ടിക്കലി കൊണ്ടുവരാൻ പറ്റിയ വലിയൊരു അവസരമായിരുന്നു അത്. കാരണം നമ്മുടെ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വണ്ടി ഫോളോയിങ് ഡിസ്റ്റൻസ് അത് 4 സെക്കൻഡ് എന്നുള്ളത് 6 സെക്കൻഡ്. കാരണം നമ്മൾ ഉദ്ദേശിച്ച അവിടെ ബ്രേക്ക് ചെയ്താൽ ഒരിക്കലും കിട്ടില്ല. കാരണം ബ്രേക്ക് പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ സീന് വഷളാവുള്ളൂ. അതാണ് സ്നോയിലെ ഒരു സീൻ എന്ന് പറയുന്നത്. സംഭവം എന്തായാലും വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. Let me ask to her because I have no idea. ഹാർട്ട് ബീറ്റൊക്കെ പടപടാന്നായിരിക്കും, കാരണം ഫസ്റ്റ് ടൈമാണ് ഞാൻ ഡ്രൈവ് ചെയ്യുക. സോ how did you feel? Were you scared? അധികം പേടിച്ചില്ല എന്നാണ് പറയുന്നത്. താങ്ക് യു സോ മച്ച്. എന്തായാലും ഒരു ധീരതയ്ക്കുള്ള അവാർഡ് കൊടുക്കണം. നമ്മുടെ കൂടെ എത്ര നേരം ഇരുന്നുമല്ലേ ഈ വണ്ടി ഡ്രൈവിൽ. സോ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സോ നമ്മൾ വണ്ടർലസ്റ്റിൻ്റെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. പുതിയ പുതിയ വീഡിയോകളായിട്ട് നമ്മൾ വീണ്ടും വരും. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെ അറിയിക്കുക. സോ ഇതുവരെയുള്ള നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും വളരെയധികം നന്ദി. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.